പാത്തോസ് ഇൻ ദി കിച്ചൺ. അപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നു കാണാൻ അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താക്കാൻ പോകുന്നത് വെച്ചിട്ട് നമ്മൾ ഒരു ഓറഞ്ച് ചിക്കനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓറഞ്ച് ചിക്കൻ ഒരു ചൈനീസ് ഡിഷാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ഇൻസ്പിറേഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാമയാണ് ഗൈസ്. എൻ്റെ മാമ ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെട്ടിയൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ കുറേ കളിയാക്കി ഗൈസ്. ഇതൊരു ഡിമാൻഡില്ലാത്ത സാധനം നീ ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ട് കളിയാക്കി. ഓക്കെ, അപ്പോൾ മാമ യു ആർ മൈ ഇൻസ്പിറേഷൻ ബിഹൈൻഡ് ദിസ് ഓറഞ്ച് ചിക്കൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ്. അപ്പോൾ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. അപ്പോൾ നമ്മളുടെ ഓറഞ്ച് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് 1 ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ പെപ്പർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 3 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം, 2 3 1 കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ക്രിസ്പി ആക്കാനാണ് കേട്ടോ ചിക്കനെ. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം മിക്സ് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം, എന്നിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസി ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ലൂസാവും തോന്നില്ല, അതുകൊണ്ട് നമുക്ക് 1.5 കപ്പ് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വേണം ഓക്കെ, ലൂസാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ടോട്ടലായിട്ട് ഒരു 3.5 കപ്പ് വെള്ളം ഒഴിച്ചോ ഇത് ഇങ്ങനെ ലൂസാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. 2 കപ്പ് വെച്ച് ഭയങ്കര ടൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് മാറ്റുക. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പീസസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് ആണ് മേടിച്ചത്. നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് ആണെങ്കിൽ ലൈക്ക് 1 ഇഞ്ചിൻ്റെ അളവിൽ മുറിച്ചെടുത്തതാണ്. ഓക്കെ, നല്ലൊരു ക്രിസ്പി ടെക്സ്ചറൊക്കെ നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ. ഓക്കെ, അതൊക്കെ നമുക്ക് ഇങ്ങനെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വിസ്ക് എടുത്ത് മാറ്റട്ടെ. എന്നിട്ട് ഇനി മുക്കാം, ഫുള്ളായിട്ട് മുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് മുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 കിലോ ചിക്കൻ ബ്രസ്റ്റാണ് കേട്ടോ എടുത്തിട്ട് 1 ഇഞ്ചിൻ്റെ അളവിൽ മുറിച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടേക്കുന്നത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ ഓൾറെഡി ചിക്കനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂറത്തേക്ക് ചില്ല് ചെയ്യാൻ വേണ്ടി വെക്കാം ഫ്രിഡ്ജിൽ. അടച്ചിട്ട് വേണം നമ്മൾ ചില്ല് ചെയ്യാൻ വെക്കാൻ, തുറന്നിട്ട് ചില്ല് ചെയ്യാൻ വെക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂടായൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് മാവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്. നമ്മളൊരു ഇച്ചിരി ഒന്ന് മാവ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നല്ലോണം അത് ചൂടായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസ് നന്നായിട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളുടെ ചിക്കൻ ബ്രസ്റ്റ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ലോണം പൊരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി എടുത്ത് മാറ്റാം. നമ്മളൊന്ന് ലൈറ്റ് ചെയ്യണ വരെ നമ്മൾ പൊരിക്കേണ്ട ആവശ്യമുള്ളൂ. ലൈറ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ചൂടെ ഡാർക്കാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റായിട്ട് പൊരിച്ചിട്ട് എടുത്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മളെല്ലാത്തിനും ഇതുപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ചട്ടി എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്നും ചൂടാകുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ ഗാർലിക് ഇട്ട് കൊടുക്കുക, ചതച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഇട്ട് കൊടുക്കാം, ചതച്ചിട്ട്. അപ്പം നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒക്കെ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് 1/4 കപ്പ് വൈറ്റ് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് ഓഫ് ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു 1/4 കപ്പ് ഓഫ് ഓറഞ്ച് ജ്യൂസ് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 കപ്പ് വിനീഗർ ഒഴിച്ച് കൊടുക്കുക, നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ട് മിക്സ് ചെയ്തതാണ്. ഇനി ആ വെള്ളവും കോൺഫ്ലവറിൻ്റെ മിക്സ്ചർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഇച്ചിരി കട്ടി പിടിക്കും കേട്ടോ ഇത് കോൺഫ്ലവർ ചേർക്കുന്നതുകൊണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ പൊരിച്ചപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ടുള്ളൂ. എന്നാൽ വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ഉപ്പിടും, അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഇട്ടുള്ളൂ. അപ്പോൾ ഇത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ പീസ് നന്നായിട്ട് ഇട്ട് കൊടുക്കാം, നമ്മൾ പൊരിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഫുള്ളായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നല്ലോണം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ചിക്കനെ. ഇനി നമുക്കിത് പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഓറഞ്ച് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തു കൂടെ ഞാൻ ഇച്ചിരി വൈറ്റ് സേസം ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ്സ്. അപ്പോൾ അടുത്ത കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.